അനധികൃത സ്വത്ത് സമ്പാദന പരാതിയിലടക്കം കെ സുധാകരനെതിരെ വിശദമായ അന്വേഷണത്തിന് ശുപാർശ. സുധാകരന്റെ മുൻ ഡ്രൈവർ പ്രശാന്ത് ബാബു നൽകിയ പരാതിയിൽ പ്രാഥമിക അന്വേഷണം പൂർത്തിയായി. വിശദമായ അന്വേഷണത്തിന് അനുമതി തേടി സർക്കാരിന് വിജിലൻസ് റിപ്പോർട്ട് നൽകി. വാർത്തയുടെ വിശദാംശങ്ങളുമായി മനോജ് മയിൽ ചേരുന്നുണ്ട്. മനോജ്, എന്തൊക്കെയാണ് വാർത്തയുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ? കെ പി സി സി പ്രസിഡന്റ് കെ സുധാകരനെതിരെ വിജിലൻസിന്റെ പ്രാഥമികമായ ഒരു അന്വേഷണം ഇപ്പോൾ നടന്നു വരുന്നുണ്ട്. അത് പ്രശാന്ത് ബാബു, ഈ കെ സുധാകരന്റെ മുൻ ഡ്രൈവറായിരുന്ന പ്രശാന്ത് ബാബു നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് വിജിലൻസിന്റെ അന്വേഷണം നടക്കുന്നത്. ഇപ്പോൾ അത് ആ അന്വേഷണം ഒന്നുകൂടി വിപുലപ്പെടുത്താനുള്ള ഒരു നിർദ്ദേശമാണ് ഇപ്പോൾ വിജിലൻസ് നൽകിയിട്ടുള്ളത്. നേരത്തെ ജൂൺ 7 ഈ ബാബു പരാതി നൽകിയത്. കെ പി സി സി പ്രസിഡന്റായി കെ സുധാകരൻ ചുമതലയേറ്റതിന് തൊട്ട് അടുത്ത ദിവസം തന്നെ പ്രശാന്ത് ബാബു പരാതി വിജിലൻസിന് നൽകുകയായിരുന്നു. 32 കോടിയോളം രൂപയുടെ അഴിമതി നടത്തി എന്നുള്ള രീതിയിലാണ് ഈ പ്രശാന്ത് ബാബുവിന്റെ പരാതി ഉണ്ടായിരുന്നത്. പക്ഷേ ഈ കേസെല്ലാം ഇപ്പോൾ എവിടെ പോയി എന്ന് കഴിഞ്ഞ ദിവസം കെ സുധാകരൻ തന്നെ ചോദിച്ചിരുന്നു. കെ സുധാകരൻ പറഞ്ഞത് ഈ പരാതി പിൻവലിച്ച് പരാതിക്കാരൻ പോയി എന്നുള്ള രീതിയിലാണ് അന്ന് പറഞ്ഞിരുന്നത്. കെ സുധാകരൻ കഴിഞ്ഞ ദിവസം നടത്തിയ ആ പ്രതികരണം കേൾക്കാം. 18 കോടിയുടെ ഒരു കേസ് ഇപ്പൊ തീർന്നേ ഉള്ളൂ. നമ്മളത് കരുണാകരൻ ട്രസ്റ്റിന്റെ പേരിൽ ഉണ്ടായിരുന്ന ഒരു 18 കോടിയുടെ ഒരു കണക്ക് ഇപ്പൊ തീർന്നേ ഉള്ളൂ, കേസ് ഇപ്പൊ തീർത്തേ ഉള്ളൂ. ആ കേസ് എവിടെയായി? ആ കേസ് എന്തായി? ആ കേസിന്റെ അകത്ത് എന്തെങ്കിലും തെളിവുണ്ടാക്കാൻ സാധിച്ചോ? പാർട്ടി വിട്ടുപോയ പ്രശാന്ത് ബാബുവിനെ കൊണ്ട് പരാതി കൊടുത്ത് പോലീസ് ഉദ്യോഗസ്ഥന്മാർ അന്വേഷിച്ചല്ലോ. നിരവധി തെളിവുകൾ അത് തെളിയിക്കാൻ എന്റെ കയ്യിൽ ഉണ്ടെന്ന് പറഞ്ഞ പ്രശാന്ത് ബാബു എത്ര തെളിവ് കൊടുത്തു നിങ്ങൾ അന്വേഷിച്ചോ? ഏത് തെളിവ് കൊടുത്തുവോ നിങ്ങൾ അന്വേഷിച്ചോ? എനിക്ക് കിട്ടിയ വിവരം DIG അദ്ദേഹത്തെ തെളിവിളിച്ച് ഒരു തെളിവും കൊടുക്കാത്തത് കൊണ്ട് തെളിവിളിച്ച് മടക്കി അയച്ചു, കേസ് പിൻവലിച്ചു പോയി എന്നാണ് എനിക്കിപ്പോ കിട്ടിയ വിവരം. മനോജ്, കെ സുധാകരൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത് തനിക്കെതിരെ പ്രശാന്ത് ബാബു നൽകിയ പരാതി പിൻവലിച്ചു എന്നാണ്. എന്നാൽ പ്രശാന്ത് ബാബുവിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ വിജിലൻസ് കൂടുതൽ അന്വേഷണത്തിന് ശുപാർശ നൽകിയിരിക്കുകയാണ്. ഏത് രീതിയിലുള്ള അന്വേഷണത്തിലാണ് വിജിലൻസ് കടക്കുന്നത്? വിജിലൻസിന്റെ കോഴിക്കോട് യൂണിറ്റാണ് ഇത് സംബന്ധിച്ച അന്വേഷണം നടത്തി വരുന്നത്. ചെന്നൈയിലടക്കം ഇതിന്റെ ഈ പ്രാഥമികമായ ഒരു അന്വേഷണം നടന്നിട്ടുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഒരു പ്രമുഖ കെ സുധാകരനെതിരെ ഇതിനകം തന്നെ കോഴിക്കോടിന്റെ വിജിലൻസ് യൂണിറ്റ് അന്വേഷണം നടത്തിയിട്ടുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ചെന്നൈയിലടക്കം ഈ അന്വേഷണ സംഘം അന്വേഷണം വ്യാപിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അതേ തുടർന്നാണ് വിശദമായ ഒരു അന്വേഷണം വേണമെന്ന ഒരു നിലപാടിലേക്ക് ഇന്ന് എത്തിയിട്ടുള്ളത് എന്നാണ് മനസ്സിലാക്കുന്നത്. 1987 മുതൽ 1993 സുധാകരന്റെ ഡ്രൈവറായിരുന്നു പ്രശാന്ത് ബാബു. പ്രശാന്ത് ബാബു പറയുന്നത് ഈ കെ കരുണാകരൻ സ്മാരക ട്രസ്റ്റ് എന്ന ട്രസ്റ്റ് ഉണ്ടാക്കുകയും ഈ ചിറക്കൽ രാജാസ് ഹൈസ്കൂൾ വാങ്ങാൻ വേണ്ടി തീരുമാനമെടുക്കുകയും ചെയ്തിരുന്നു. ഇതിനുവേണ്ടി 32 കോടിയോളം രൂപ പിരിച്ചെടുത്തു. പക്ഷേ സ്കൂൾ ഈ ട്രസ്റ്റ് വാങ്ങിയില്ല. ഈ പിരിച്ചെടുത്ത പണം ഈ അതിന്റെ പിരിച്ചെടുത്ത ആളുകൾക്ക് തിരിച്ചു നൽകുകയും ചെയ്തിട്ടില്ല. ഇങ്ങനെ അതോടൊപ്പം തന്നെ കണ്ണൂർ DCC ഓഫീസിന്റെ നിർമ്മാണത്തിലും അഴിമതി നടന്നിട്ടുണ്ട് എന്നാണ് പ്രശാന്ത് ബാബു ഈ പരാതിയിൽ പറഞ്ഞിരുന്നത്. ഇതെല്ലാം ചേർത്തുകൊണ്ട് അനധികൃത സ്വത്ത് സമ്പാദനത്തിലാണ് ഇപ്പോൾ അന്വേഷണം പുരോഗമിക്കുന്നത്. പ്രശാന്ത് ബാബു പറയുന്നത് വിജിലൻസ് ഇക്കാര്യത്തിൽ ഊർജിതമായ അന്വേഷണം നടക്കുന്നുണ്ട്. ഇതിന് ഈ കാര്യങ്ങൾ തിരക്കുന്നതിന് വേണ്ടി കോഴിക്കോട് താൻ പോയിരുന്നു. കോഴിക്കോട് വിജിലൻസ് യൂണിറ്റിനെ ബന്ധപ്പെട്ടിരുന്നു. അപ്പോൾ അവർ പറഞ്ഞത് വിശദമായ അന്വേഷണം നടക്കുന്നുണ്ട് എന്ന് തന്നെയാണ് പറഞ്ഞത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ കൂടി കേൾക്കാം. കെ സുധാകരനെതിരെ താങ്കൾ നൽകിയ ഈ പരാതിയിൽ ഒരു വിജിലൻസ് ഇപ്പോൾ ഒരു ദുരിതാന്വേഷണത്തിലേക്കും കേസെടുക്കാനുള്ള ഒരു നടപടിയിലേക്കൊക്കെയാണ് പോകുന്നത്. എന്താണ് ഈ കേസിന്റെ ഇപ്പോഴത്തെ ഒരു സ്ഥിതി? എന്താണ് അദ്ദേഹം ഇതിനിടെ പത്രമാധ്യമങ്ങളിലെ കൂടി പറഞ്ഞത് നിങ്ങളും ഞങ്ങളും ഒക്കെ കേട്ടല്ലോ. അതായത് DIG ചീത്ത പറഞ്ഞിട്ട് അയച്ചു, തെളിവുകളൊന്നും ഇല്ല എന്ന് പറഞ്ഞാണ് അദ്ദേഹത്തിന്റെ വാദം. ഞാൻ കൊടുത്ത തെളിവ് പ്രകാരം അന്വേഷണം നടക്കുന്നു എന്നുള്ളത് സൂചന എനിക്ക് ഇതിനു മുമ്പേ കിട്ടിയിരുന്നു. അപ്പോ കേസുമായി മുന്നോട്ട് പോകുന്നുണ്ട് എന്ന് തന്നെയാണ് ഞാൻ എനിക്ക് കിട്ടിയ വിവരം. എന്താണ് വിജിലൻസിന്റെ അവരുടെ ഒരു നിഗമനം താങ്കളോട് പറഞ്ഞിട്ടുണ്ടോ? എന്താണ് അവരിപ്പോൾ? അതായത് ഞാൻ കൊടുത്ത തെളിവുകൾ അതിൽ അഴിമതി നടന്നിട്ടുണ്ട് എന്ന് പ്രാഥമികമായി അവർക്ക് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ തുടരന്വേഷണം കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷിക്കാനുള്ള അനുമതിക്കായി സർക്കാരിനോട് ശുപാർശ നൽകിയിട്ടുണ്ടെന്നാണ് ഞാൻ അറിയുന്നത്. കൂടുതൽ തെളിവുകൾ എന്തെങ്കിലും ഹാജരാക്കാൻ വിജിലൻസ് ആവശ്യപ്പെട്ടിട്ടുണ്ടോ? അത്തരം തെളിവുകൾ താങ്കളുടെ കയ്യിൽ ഇപ്പോഴുണ്ടോ?
വ്യക്തമുള്ള തെളിവുകളെ കുറിച്ച് അവരന്വേഷിക്കുകയും അതിലെ പിന്നെ കാതലായ വശമുണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് കൂടുതൽ അന്വേഷണത്തിൽ. കുറെ കാര്യങ്ങൾ ഞങ്ങൾ അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. ഞാൻ പറയട്ടെ, ഈ മറയൂർ അദ്ദേഹം വനം വകുപ്പ് മന്ത്രിയായിരിക്കുമ്പോൾ ഈ മറയൂർ ചന്ദന ഫാക്ടറിയിൽ നടന്ന ഒരു അഴിമതി, ചന്ദന തൈലം അടക്കം സീല് ചെയ്ത ചന്ദന തൈലം അടക്കം കടത്തിക്കൊണ്ടുപോയ ഒരു സംഭവം ഉണ്ടായിരുന്നു. അന്ന് തന്നെ നമ്മൾ പാർട്ടിയിലൊക്കെ പരാതിപ്പെട്ടതാ, ഈ ഇദ്ദേഹത്തെ വെച്ചുകൊണ്ട് ഈ മന്ത്രിസഭ എ കെ ആന്റണി മന്ത്രിസഭക്ക് മുന്നോട്ട് പോകാൻ പറ്റുമോ എന്നുള്ള ചോദ്യം ഞങ്ങൾ അന്ന് തന്നെ ഉയർത്തിയതാ. അന്ന് ഭരത്ഭൂഷണെ പോലെയുള്ള സത്യസന്ധനായ വനം സെക്രട്ടറിക്ക് കേന്ദ്ര ഇതിലേക്ക് പോകേണ്ടി വന്നു. എ കെ ആന്റണി ആയിട്ട് പോലും അദ്ദേഹത്തെ സംരക്ഷിക്കാൻ പറ്റിയില്ല. ഇങ്ങനെയുള്ള നിരവധി അഴിമതികൾ, കോടികളുടെ അഴിമതികൾ നടത്തി അന്ന് ശിക്ഷിക്കപ്പെട്ടിരുന്നെങ്കിൽ ഇന്ന് കെ പി സി സി പ്രസിഡന്റല്ലേ? എന്റെ പ്രസ്ഥാനത്തിന് അങ്ങനെ ഒരു കളങ്കിതനായ കെ പി സി സി പ്രസിഡന്റിലേക്ക് കിട്ടില്ലായിരുന്നു. അതാണ് ഞങ്ങൾക്കൊക്കെ പറയാനുള്ളത്. താങ്കൾ കഴിഞ്ഞ ദിവസം ഞങ്ങളോട് പറഞ്ഞിരുന്നു ഒരു ഭീഷണി, ഒപ്പം തന്നെ പ്രലോഭനങ്ങൾ, ഒരു ഈ കോഴ വാഗ്ദാനം ഒക്കെ ഉണ്ടായിരുന്നു എന്നുള്ളത്. അത്തരം കാര്യങ്ങളും വിജിലൻസിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടോ? ഞാൻ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. എന്റെ കൂടെ തന്നെ ആ സമയത്ത് കണ്ണൂരൊക്കെ നടന്ന അക്രമ സംഭവത്തിൽ പ്രതിയായിട്ടുള്ള എന്റെ കൂടെ ഒരു കാലി നഷ്ടപ്പെട്ട ഒരു പിന്നെ പ്രതി, ഞാൻ ഇപ്പോൾ പേര് വെളിപ്പെടുത്തുന്നില്ല, അതുപോലെ അയാൾ മുഖാനി പിന്നെ എന്റെ മുഖാനി ഒക്കെ പണം വാഗ്ദാനം ചെയ്യുകയും പണം വാങ്ങുന്നില്ല എന്ന് കണ്ടപ്പോൾ ഇരുകാലത്ത് നടക്കാൻ സാധ്യത കുറവാണെന്നുള്ള രീതിയിലുള്ള കമന്റ്സ് ഒക്കെ നവമാധ്യമങ്ങളിൽ കൂടി എല്ലാവരും നേരിട്ടും ഒക്കെ പിന്നെ പല ഭാഗത്തും ഉണ്ടായിട്ടില്ല. അതൊന്നും ഞാൻ കണക്കിലെടുക്കുന്നില്ല. മനോജ്, മറയൂർ ചന്ദന തൈല കേസിൽ ഉൾപ്പെടെ കെ സുധാകരന് ബന്ധമുണ്ടെന്നുള്ള ആരോപണങ്ങളാണ് പ്രശാന്ത് ബാബു ഉന്നയിക്കുന്നത്. പ്രശാന്ത് ബാബുവിന്റെ പക്കൽ കൂടുതൽ തെളിവുകൾ ഉണ്ടെന്ന് തന്നെയാണോ പറയുന്നത്? തന്റെ കൈവശമുള്ള എല്ലാ തെളിവുകളും വിജിലൻസിന് കൈമാറിയിട്ടുണ്ടെന്നാണ് പ്രശാന്ത് ബാബു അല്പം മുമ്പ് നമ്മളോട് പറഞ്ഞത്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം ഈ പ്രശാന്ത് ബാബു ഒരു വെളിപ്പെടുത്തലും നടത്തിയിരുന്നു. അത് ഈ പരാതിയിൽ നിന്ന്, വിജിലൻസിന് നൽകിയ പരാതിയിൽ നിന്ന് പിൻവലിച്ചില്ലെങ്കിൽ രണ്ട് കാലും ഉണ്ടാകില്ല എന്ന തരത്തിൽ തനിക്ക് ഭീഷണി ഉണ്ടായി എന്നും, ഒപ്പം തന്നെ 25 ലക്ഷം രൂപ പരാതി പിൻവലിച്ചാൽ നൽകാമെന്നുള്ള ഒരു വാഗ്ദാനം ഉണ്ടായിരുന്നു എന്നൊക്കെ കണ്ണൂർ വിഷനിലൂടെ അദ്ദേഹം വെളിപ്പെടുത്തിയിരുന്നു. ഇക്കാര്യങ്ങളെല്ലാം വിജിലൻസിനോട് പറഞ്ഞിട്ടുണ്ട് എന്നാണ് പ്രശാന്ത് ബാബു പറയുന്നത്. അപ്പോൾ പ്രശാന്ത് ബാബുവിന് മേൽ വലിയ സമ്മർദ്ദം ഉണ്ടായിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ കോൺഗ്രസ് നേതൃത്വം ഇതൊക്കെ തള്ളുകയാണ്. ഇത്തരത്തിലുള്ള ഒരു കാര്യങ്ങളും ഉണ്ടായിട്ടില്ല എന്നാണ് കോൺഗ്രസ് നേതൃത്വം പറയുന്നത്. പ്രശാന്ത് ബാബുവിന്റെ പരാതി മുഖവിലേക്ക് എടുക്കുന്നില്ല എന്നുള്ള രീതിയിലാണ് കോൺഗ്രസ് നേതൃത്വം പ്രതികരിച്ചത്. ഇന്ന് കെ സുധാകരൻ കണ്ണൂർ ജില്ലയിൽ തന്നെയുണ്ട്. കണ്ണൂർ പയ്യന്നൂരിൽ അദ്ദേഹം ചില പരിപാടികളിൽ പങ്കെടുക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ പ്രതികരണത്തിനായി മാധ്യമങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഈ അന്വേഷണം മുറുകുകയാണ് എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പ്രാഥമികമായ ഒരു അന്വേഷണമാണ് ഇപ്പോൾ നടന്നത്. അതിൽ കഴമ്പുണ്ട് എന്ന നിഗമനത്തിലേക്ക് വിജിലൻസ് എത്തിയിട്ടുണ്ട് എന്ന സൂചനയാണ് ലഭിക്കുന്നത്. അതേ തുടർന്ന് സർക്കാരിനോട് വിശദമായ ഒരു അന്വേഷണം വേണം എന്നുള്ള രീതിയിലേക്ക് വിജിലൻസ് പോവുകയാണ്. സർക്കാരിന് ഒരു അനുമതിക്ക് കാത്തു നിൽക്കുകയാണ്. കാരണം കെ സുധാകരൻ ഒരു ജനപ്രതിനിധി കൂടിയാണ്, ഒപ്പം തന്നെ കെ പി സി സിയുടെ പ്രസിഡന്റാണ്. അപ്പോൾ എല്ലാ കാര്യങ്ങളും നിയമോപദേശം അടക്കം തേടിയതിന് ശേഷം മാത്രമേ ഇക്കാര്യത്തിൽ ഒരു അന്വേഷണത്തിലേക്ക് പോകാൻ സാധ്യതയുള്ളൂ. അത്തരം കാര്യങ്ങളിലേക്കാണ് ഇപ്പോൾ വിജിലൻസ് കടന്നിട്ടുള്ളത്. ഏതായാലും കെ സുധാകരന് കുരുക്കു മുറുകുന്നു എന്നുള്ള രീതിയിൽ തന്നെയാണ് എല്ലാ മാധ്യമങ്ങളും ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കെ സുധാകരനെ സംബന്ധിച്ചിടത്തോളം പുരാവസ്തു തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പിടിയിലുള്ള മോൺസണുമായി ബന്ധമുണ്ട് എന്നുള്ള ആരോപണം കൂടി വന്നിരുന്നു. അതിന്റെ അന്വേഷണവും ഇപ്പോൾ നടക്കുകയാണ്. കെ സുധാകരനെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള ഒരു അന്വേഷണത്തിലേക്ക് അടക്കം പോകാനുള്ള ഒരു സാധ്യതയാണ് ക്രൈംബ്രാഞ്ച് പറയുന്നത്. അതിനിടയിലാണ് ഇപ്പോൾ ഈ വിജിലൻസ് അനധികൃത സ്വത്ത് സമ്പാദന കേസിലും ഇപ്പോൾ വിജിലൻസ് കെ സുധാകരന് കുരുക്ക് മുറുക്കുന്നത്. ഏതായാലും രാഷ്ട്രീയമായ ഒരു പകപോക്കൽ എന്നുള്ള രീതിയിലായിരിക്കും കെ സുധാകരന്റെ പ്രതികരണം എന്ന് ഉറപ്പാണ്. നേരത്തെ കഴിഞ്ഞ ദിവസം ഈ മോൺസന്റെ പരാതി വന്നപ്പോഴും മുഖ്യമന്ത്രിയുടെ ഓഫീസാണ് ഇതിന് പിന്നിൽ എന്നുള്ള രീതിയിലാണ് കെ സുധാകരൻ പ്രതികരിച്ചത്. കാരണം പരാതിക്കാരെ നിരന്തരം മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും വിളിക്കുകയും തനിക്കെതിരെ മൊഴി നൽകാനുള്ള ഒരു സമ്മർദ്ദം ചെലുത്തുകയും ചെയ്തു എന്നുള്ള രീതിയിലാണ് കെ സുധാകരൻ പറഞ്ഞിരുന്നത്. അതേ രീതിയിൽ തന്നെ ഇന്നും ഒരു പ്രതികരണം അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകും എന്ന് തന്നെയാണ് നമ്മൾ കരുതുന്നത്. കാരണം അനധികൃതമായ സ്വത്ത് സമ്പാദന കേസിൽ നേരത്തെ വിജിലൻസ് ഈ അന്വേഷണത്തിന് ഉത്തരവിട്ട ഘട്ടത്തിലും അദ്ദേഹം പറഞ്ഞത് ഇതൊന്നും താൻ മുഖവിലക്ക് എടുക്കുന്നില്ല എന്നുള്ള രീതിയിൽ തന്നെയാണ്. പ്രശാന്ത് ബാബുവിന് എന്ത് ക്രെഡിബിലിറ്റിയാണ് ഉള്ളത് എന്നുള്ള ഒരു ചോദ്യമാണ് കെ സുധാകരൻ ഉയർത്തിയിരുന്നത്. അപ്പോൾ ഈ കേസ്
ഊർജിതമായി തന്നെ മുന്നോട്ട് പോകുന്നു. ചെന്നൈയിൽ അന്വേഷണം നടന്നിട്ടുണ്ട്. ചെന്നൈയിൽ നിന്നുള്ള ഒരു പ്രമുഖ വ്യവസായിയുടെ ബാങ്ക് രേഖകൾ അടക്കം വിജിലൻസ് പരിശോധിച്ചിട്ടുണ്ട്. അന്വേഷണം ബാംഗ്ലൂരിലേക്കും നീട്ടുന്നുണ്ട് എന്നാണ് ഇപ്പോൾ നമുക്ക് വിജിലൻസിന്റെ ചില കേന്ദ്രങ്ങളിൽ നിന്നും ലഭിച്ച വിവരം. അങ്ങനെ അന്വേഷണം ഊർജിതമായി മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് സാധ്യത. ഈ മറയൂരിലെ ചന്ദന ഫാക്ടറിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ നേരത്തെ തന്നെ പരാതി ഉണ്ടായിരുന്നു. പക്ഷെ അതിലൊന്നും കൃത്യമായ അന്വേഷണത്തിൽ കെ സുധാകരനെതിരെ ഏതെങ്കിലും തരത്തിൽ ആരോപണം ഉയർന്നിരുന്നില്ല. വിജിലൻസിന്റെ അന്വേഷണ പരിധിയിൽ അത്തരം സംഭവങ്ങളും ഇപ്പോഴില്ല. ഏതായാലും അനധികൃത സ്വത്ത് സമ്പാദനത്തിന്റെ മൊത്തം കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ ഇവയെല്ലാം വരും എന്ന് മാത്രമേ ഉള്ളൂ. ഏതായാലും ഈ കേസിൽ ഊർജിതമായ അന്വേഷണത്തിന് ഒരു സാധ്യതയിലേക്ക് സാധ്യത തേടുകയാണ് ഇപ്പോൾ വിജിലൻസ് ചെയ്തിട്ടുള്ളത്. ശരി മനോജ്.